നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും വൈറ്റ് ലൈൻ ഫാലിമയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദീപാവലിയായിട്ട് എന്താ പരിപാടി? ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു കിടിലം സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വെറും 1000 രൂപയ്ക്ക് നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് ഫാമിങ്ങിന്റെ മോഡേൺ രീതികളൊക്കെ ആസ്വദിച്ച് 20ൽ പരം ആക്ടിവിറ്റീസും ഉച്ചയ്ക്ക് ഒരു അടിപൊളി ഫാം ഫ്രഷ് ലഞ്ചും ഈവനിങ് സ്നാക്സും ഉൾപ്പെടെ സ്കൈ സൈക്ലിംഗ്, സിപ്പ് ലൈൻ തുടങ്ങി ഒരുപാട് വെറൈറ്റി ആക്ടിവിറ്റീസുമായിട്ട് ഒരു ഹൈ ക്ലാസ് ടൂറിസ്റ്റ് പ്ലേസ്. പാലക്കാട് നിന്ന് 20 കിലോമീറ്റർ മാറി നല്ലേപ്പള്ളി എന്ന സ്ഥലത്തെ തനിമ ഫാം ലൈഫിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒരു പീസ് ഓഫ് മൈൻഡിൽ സ്പെൻഡ് ചെയ്യാൻ 34 ഏക്കറിലുള്ള ഒരു വിസ്മയം. അല്ല, ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം. ഡേ ഔട്ട് മാത്രമല്ല കേട്ടോ അവിടെയുള്ളത്, സ്റ്റേ പാക്കേജസും അവൈലബിൾ ആണ്. കഴിഞ്ഞ പൂജ ഹോളിഡേയ്സിന് ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് പോയി അടിച്ചു പൊളിച്ചൊരു സ്ഥലമാണിത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും ലെങ്തി ആണ്, കാരണം നിങ്ങൾക്ക് കാണാനായിട്ട് അവിടെയുള്ള എല്ലാ അരിമണിയും പിറക്കിയെടുത്ത് ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടു നോക്കൂ, അഭിപ്രായം പറയാൻ മറക്കരുത്. ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് വെൽക്കം ഡ്രിങ്ക് കുടിക്കാനായിട്ടാണ്. അവരുടെ തന്നെ ഫാമിൽ അവൈലബിൾ ആയിട്ടുള്ള ഗ്വാവ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് ആയിരുന്നു ഞങ്ങൾക്കന്ന് അവൈലബിൾ ആയിരുന്നത്. അപ്പോൾ കുറച്ച് കുക്കീസൊക്കെ നമുക്ക് അവിടെ വെച്ചിട്ടുണ്ട്, ആവശ്യക്കാർക്ക് അതെടുത്ത് കഴിക്കാം. നമ്മളതൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഗൈഡ് വന്നു. അമൂല്യ എന്നൊരു കുട്ടിയായിരുന്നു നമ്മുടെ ഗൈഡ്. വളരെ സ്മാർട്ടായിട്ടുള്ളൊരു ഗേളായിരുന്നു. ആളൊരു എംകോംകാരിയാണ്, ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ വീക്കെൻഡ്സിലൊക്കെ ആളിവിടെ ഗൈഡായിട്ട് വരും. നമുക്കിവിടെ കുറച്ച് അക്വേറിയം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ നമ്മുടെ ആ ഒരു ലോഞ്ചിൽ തന്നെ. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫിഷസ് ഉണ്ട്. വിഡോ, പിന്നെ ഒരു റെയർ പീസ് ഓഫ് ഫിഷ് ഉണ്ടായിരുന്നു, എനിക്കതിൻ്റെ പേര് അവിടുന്ന് കിട്ടിയില്ല. പിന്നെ നമ്മൾ കയാക്കിംഗ് ഒക്കെ ഈവനിങ് ചെയ്ത ആ ഒരു പൂളാണ് നമ്മൾ കണ്ടത്. നമ്മളവിടെ എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്ത് ഇരുന്ന് നമ്മുടെ ലഗേജ് ഒക്കെ നമുക്ക് സൈഡ് റാക്കിൽ അവിടെ സേഫായിട്ട് വെക്കാനുള്ള സൗകര്യം അവർ തരുന്നുണ്ട്. അമ്മക്കുട്ടിയും ആളുകുട്ടിയും കുഞ്ഞാറ്റയും നമ്മുടെ ഫ്രണ്ട്സ് കുട്ടികളെല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. നമ്മളവിടെ നിന്ന് നേരെ പോകുന്നത് 4 കെട്ട് 8 കെട്ട് ഇതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ വളരെ റിലാക്സ് ചെയ്തിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. വളരെ റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ കാര്യത്തിലും എൻഗേജ്ഡ് ആയത്. ഏകദേശം ഒരു 10:30 നമ്മളവിടെ എത്തി. ഒരു 10:30 എത്തിയെങ്കിലേ ഉള്ളൂ നമുക്ക് ഹോൾ ഡേ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വളരെ ഹറിബറി ആയിട്ട് പോകും. എല്ലാ കാര്യങ്ങളും വളരെ റിലാക്സ് ചെയ്ത് കാണണമെങ്കിൽ നമ്മൾ ആ ടൈമിൽ അവിടെ എത്തണം. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അമ്മക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഓടി നടന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ താഴോട്ട് പോകുന്ന വഴിക്കൊക്കെ നിറയെ ചെടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഫാം ഡിക്ക് പഠിക്കുന്ന സമയത്ത് ഫാർമക്കോഗ്നസി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സബ്ജക്റ്റിൽ പോലും ഇത്രയധികം വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സിനെ കുറിച്ച് ഞാൻ പഠിച്ചതായിട്ട് എനിക്ക് തോന്നണില്ല. എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ പേരൊക്കെ അവരവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ പൂളിലോട്ടാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പൂള്. 3 പൂൾസ് അവൈലബിൾ ആണ്. തനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ വരുന്ന ഓരോ ഗസ്റ്റിന് വേണ്ടിയിട്ടും അവർ സ്പെഷ്യൽ ടൈം അലൊക്കേറ്റ് ചെയ്യും. അത് ഭക്ഷണത്തിൻ്റെ ടൈം ആയിക്കൊള്ളട്ടെ, പൂൾ ഏരിയയിലോ മറ്റുള്ള ആക്ടിവിറ്റീസിലായിക്കൊള്ളട്ടെ, ഓരോ ഗസ്റ്റിനും അവർക്കൊരു പ്രൈവസിയും കംഫർട്ടബിൾ ആയിട്ട് ഒക്കെ ഇരിക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ 8 കെട്ട്. ഇവിടെ നമുക്ക് ലക്ഷൂറിയസ് വില്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ, ലക്ഷറീസ് റൂംസ്. ഇവിടെ നമുക്കൊരു ചെറിയ സ്പേസ് റീഡിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. മാളൂട്ടി അവിടുന്ന് ഏതോ ഒരു ഇംഗ്ലീഷ് ബുക്ക് എടുത്തിട്ട് വളരെ കാര്യമായിട്ട് റീഡ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് അവൾക്ക് തന്നെ അറിയും തോന്നണില്ലേ. നമ്മൾ നേരെ തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്കിവിടെ കാണാൻ പറ്റും ഒരു ട്രീ ഹൗസ്. അമ്മക്കുട്ടി അവിടെ കയറിയിട്ട് എല്ലാവർക്കും വെൽക്കം ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും ഞങ്ങൾ കയറി അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടുന്ന് നേരെ നമ്മൾ പോരുന്നത് 4 കെട്ടിലോട്ടാണ്. വളരെ ഭംഗിയായിട്ടുള്ളൊരു വീടായിരുന്നു ഇത്. നമ്മളൊക്കെ ഞങ്ങളൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു വീടാണ് 4 കെട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പിലുള്ള ഒരു അടിപൊളി വീട്. ഇതാണ് 4 കെട്ടിൻ്റെ അകം. അത് ഭയങ്കര തണുപ്പാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ് അതിനകത്ത് കയറി നമ്മൾ നിൽക്കുന്ന സമയത്ത്. നമുക്ക് കുറച്ച് ക്യാരം ഒക്കെ കളിക്കാനുള്ളൊരു സ്പേസ് അവിടെ നിന്ന് തരുന്നുണ്ട്. നമ്മളവിടെ നിന്ന് നേരെ ഇറങ്ങി, അവിടെ റൂംസ് അവൈലബിൾ ആണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി നമ്മുടെ പൂളിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അവിടെ നിങ്ങൾ കൊങ്ങിണിപ്പൂവ്, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ അടുത്തൊക്കെ ഇങ്ങനെ കുറേ കണ്ടിരുന്ന ഒരു പൂളി. പക്ഷെ ഇപ്പം ഞാൻ കുറേ നാളായി ഇത് കണ്ടിട്ട്. ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും കാണാറില്ല. ഇതിങ്ങനെ വഴി ഇങ്ങനെ കുറേ ദൂരം, കുറച്ചധികം നമുക്ക് നടക്കാനുണ്ട്. അവിടെ നിന്ന് നടന്ന് നമ്മളിങ്ങനെ പോകുമ്പോൾ നിറച്ചും പലതരം പ്ലാന്റ്സ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അവിടെ നമ്മൾ നേരെ പോയി ഈ ഒരു സ്പേസിലോട്ടാണ് എത്തുന്നത്.
ഇത് കണ്ടോ, നമുക്ക് പഴയകാല ഓർമ്മകൾ നമുക്ക് ഉണർത്തുന്ന വിധം കുറേ കൊട്ട, കൊമ്പോറം, റാന്തൽ വിളക്ക്, മൺകുടം, ഇതൊക്കെ എനിക്കത് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ പണ്ട് എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാനൊരു നൊസ്റ്റു ഇത്തിരി കൂടുതലുള്ള ആളാണ്. അപ്പം അതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് തോന്നി. അവിടുന്ന് നേരെ നമ്മൾ പോരുന്നത് പെറ്റ്സിൻ്റെ ഏരിയയിലോട്ടാണ്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ക്യാറ്റ്സ്. അവരവിടെ എന്താ കുറേ പേരൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ടിങ്കു, മിങ്കു എന്നൊക്കെ പറഞ്ഞ് കുറേ ക്യാറ്റ്സ് ഉണ്ട്. മാളു ആണെങ്കിൽ അവരുടെ ആ ഒരു കൂടിനകത്ത് കയറി നിന്നിട്ടാണ് അവരെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുഞ്ഞാറ്റ അതിൻ്റെ ഇടയ്ക്ക് നേരെ പോയി ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞിനെയായിട്ട് നടക്കുന്നുണ്ട്. നല്ലൊരു വളരെ എന്താ പറയുക, റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റിയൊരു ഏരിയ ആയിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നേരെ നമ്മൾ പോകുന്നത് കെന്നൽസിൻ്റെ അടുത്തോട്ടാണ്. കുറേ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഡോഗ്സ് ഉണ്ട്. ചിലതൊക്കെ ഇങ്ങനെ കുരയ്ക്കുന്ന സമയത്ത് നമുക്ക് പേടി തോന്നും, അത്രയും വലിയ ഡോഗ്സൊക്കെ ആയിരുന്നു അവിടെ. ഇദ്ദേഹത്തിൻ്റെ പേര് മധു എന്നാണ് കേട്ടോ. ഞങ്ങൾ 2 പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം പോയപ്പം ചേട്ടൻ ആളെ ഒന്ന് പരിചയപ്പെട്ടു. പക്ഷെ നെക്സ്റ്റ് ടൈം ചെന്നപ്പോൾ ആൾ വളരെ പരിചയമുള്ള ഒരാളെ പോലെ തന്നെ ബിഹേവ് ചെയ്തു കേട്ടോ. മധു മറന്നിട്ടില്ല ഞാൻ. നമുക്ക് പെറ്റ്സ് വോക്ക് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഇവരെ കൊണ്ടുപോകാനായിട്ട്. ഇവരിങ്ങനെ കൂട്ടിലിട്ടിരിക്കുന്ന കാരണം പെട്ടെന്ന് നമ്മൾ മിങ്കിൾ ചെയ്യുന്ന സമയത്ത് കുട്ടികളാകുമ്പോഴത്തേക്ക് അവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തായാലും അമ്മും ആളും കുഞ്ഞാറ്റയൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ഇവരെ കൊണ്ടു നടക്കുന്നുണ്ട്. 1-2 ഡോഗ്സിനെയൊക്കെ അവർ പുറത്തെത്തിച്ച് ഇങ്ങനെ കൊണ്ടു നടന്നു. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് അവിടുത്തെ ഒരു എക്സോട്ടിക് ബേർഡ് പാർക്കിലോട്ടാണ്. നല്ല ഇണക്കമുള്ള ബേർഡ്സാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ഇരുന്ന് അവർ ഫീഡ് ചെയ്യാൻ നമുക്ക് പറ്റും. നമുക്ക് എല്ലാവരും ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു ബേർഡ്സിനെയൊക്കെ. പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. മാളുവിൻ്റെ കയ്യിലൊരു കുഞ്ഞ് മൈക്രോ റാബിറ്റ് എന്നാട്ടോ, മൈക്രോ റാബിറ്റല്ല, മൈക്രോ സ്ക്വിറൽ, അതിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാളു വളരെ സന്തോഷത്തോടെ അതിനെ കൈപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് കാണിച്ചതിൻ്റെ മാലതേ അത് കൊത്തി, എനിക്ക് തോന്നണു അവർ എസ്പെഷ്യലി ട്രെയിൻഡ് ബേർഡ്സാന്ന് തോന്നുന്നുണ്ട്. ഓർണമെൻറ്റ്സ് ഓറിയൻറ്റഡ് ആയിട്ട് അവർ അത് കൊത്തിപ്പറിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ കുറേ നേരം ഫീഡൊക്കെ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്യായിരുന്നു. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ഒരാളെ പെട്ടത്. ഇദ്ദേഹം ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി ആളുടെ ഫോട്ടോയും കൂടി ഒന്ന് എടുക്കാം. നമ്മൾ നേരെ അവിടെ നിന്ന് മൂവ് ചെയ്തത് കുട്ടികളുടെ പാർക്കിലോട്ടായിരുന്നു. നല്ല പാർക്കാണ്, ചെറിയ കുറേ അധികം ഇതില്ല, പക്ഷെ എന്നാലും കുറച്ച് റൈഡ്സ് ഒക്കെ ആയിട്ട് ട്രാമ്പോളിൽ കടന്നിട്ട് കുട്ടികളൊക്കെ കടന്ന് മതിക്കുന്നുണ്ടായിരുന്നു. അമ്മൂനും ആളൂനും ഒക്കെ ആകെ വയ്യാണ്ടായി അവസാനം. കുട്ടികളെ അവസാനം ഇവിടുന്ന് അവരെ കൊണ്ടുപോകാൻ ഞങ്ങൾ കുറച്ച് പാടുപെട്ടു. അവരൊക്കെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ചെറിയൊരു പോണ്ടാണ്. പിന്നെ അവിടെ നേരെ പോകുന്നത് നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. എല്ലാവരും വന്ന് മാറി മാറി ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു ഈ ഫീഡിങ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ വാട്ടർ വീൽസൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്മക്കുട്ടിയുടെയൊക്കെ ഒരു എക്സിബിഷന് കഴിഞ്ഞ പ്രാവശ്യം അഗ്രികൾച്ചറൽ പ്രാക്ടീസസിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടതേ ഉള്ളൂ കുട്ടി. അപ്പോൾ അതൊക്കെ അവർക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. മാളുക്കുട്ടി തേവുകൊട്ട എന്നാണ് നമ്മുടെ ഇതിൻ്റെ പേര്, എല്ലാവർക്കും അറിയില്ലേ. അതിലൊക്കെ മാളുക്കുട്ടി വേഗം കുറേ കഷ്ടപ്പെട്ട് വെള്ളം കോരുന്നുണ്ട്. അമ്മു അതിൻ്റെ ഇടയ്ക്ക് കുറേ പോയി നമ്മുടെ മിസ്റ്റ് വോക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മിസ്റ്റ് വോക്കിനകത്തൊക്കെ ഓടി നടന്ന് എൻ്റെ ഫോൺ വെള്ളത്തിൽ നനയുമെന്ന് ഞാൻ പേടിച്ചു. പക്ഷെ അവൾ എങ്ങനെയൊക്കെയോ സെറ്റാക്കി. അവിടുന്ന് നമ്മളിങ്ങോട്ട് മൂവ് ചെയ്തു. നമുക്ക് സിപ്പ് ലൈൻ, പിന്നെ അതുപോലെ കുറച്ച് വെറൈറ്റീസ് ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷേ അമ്മുകുട്ടിയും ഒക്കെ ചാടി കയറിയെങ്കിലും അവിടെ ഇതൊന്നും ബേസിക് പാക്കേജിൽ അവൈലബിൾ ആയിരുന്നില്ല. ഇത് പ്രീമിയം പാക്കേജ് എടുക്കണമായിരുന്നു. അവിടെ പോകുന്നേക്കാൾ സ്പീഡിൽ അവർ തിരിച്ചു പോകുന്നു. നെക്സ്റ്റ് നമ്മളൊരു ഫിഷ് സ്പായിലോട്ടാണ് പോയത്. എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഫിഷ് സ്പാ. നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. എല്ലാവരും അത് എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ എന്താ, നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ കുറേ മോഡ്സ് ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ട്. പോകുന്നത് ATV ബൈക്ക് റൈഡിങ്ങിനായിരുന്നു. കുട്ടികളെല്ലാവരും അടിപൊളിയായിട്ട് അത് ആസ്വദിച്ചു. ഈ കാണുന്ന വെറൈറ്റി ഓഫ് ആനിമൽസ് ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കുറേ ഓക്സ്, കൗസ്, പിന്നെ നമ്മുടെ ജംനാപ്യാരി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഫോട്ടോസ് എടുക്കുന്ന കാര്യം വിട്ടുപോയി. ഈ സമയം മാളു വേഗം പോയിട്ട് ഹോഴ്സ് റൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോഴ്സ് റൈഡിങ് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ 75 kg കൂടുതലുള്ളവർക്ക് അത് ഹോഴ്സ് റൈഡിങ് അലൗഡ് അല്ല. ഞാനൊക്കെ ഹോഴ്സ് കാർട്ടിൽ ആണ് റൈഡ് ചെയ്തത്. നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുഞ്ഞാറ്റ ആ സമയത്ത് വേഗം പോയിട്ട് ATV ബൈക്കിലൊന്നും ഇരുന്ന് നോക്കി. ഇവിടെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് ഫോട്ടോസ് എടുക്കാനുള്ള സ്പോട്ടുകളായിരുന്നു. അടിപൊളിയായിരുന്നു. ദേ കാണുന്നതാണ് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടർഫ്.
നമ്മുടെ നാട്ടിലൊന്നും ഇത്രയധികം വലിയൊരു ടർഫ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിപൊളിയായിരുന്നു. ക്രിക്കറ്റും ബാസ്ക്കറ്റ് ഒക്കെ കളിച്ച് കുട്ടികൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നേരം ആയപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി എത്തിയിരുന്നു. നമ്മൾ ആകെ ടയേർഡായി രാവിലെ തൊട്ടുള്ള ആക്ടിവിറ്റീസ് കാരണം. അപ്പം നമ്മളെ കൊണ്ടുപോകാനായിട്ട് ബഗ്ഗി എത്തിയിരുന്നു. നമ്മൾ നേരെ പോകുന്നത് റെസ്റ്റോറൻറ്റിലോട്ടാണ് കേട്ടോ. തനിമയിലെ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഓർണമെൻറ്റ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്ത് നല്ല ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ കൊടുത്തു. വേണ്ട സ്പേസ് ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. ടെസ്റ്റ് ചെയ്യുന്ന ടൈമിലാണ് പെട്ടെന്ന് ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പോസിറ്റ് കണ്ടത്. ആദ്യം കയറാൻ ഇതൊരു പേടി തോന്നി, പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫുഡ് ഇതാ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അവിടെ തന്നെയുള്ള ചിക്കൻ, അതുപോലെ ഫിലോപ്പിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഒരാളിരുന്ന് വെറ്റില സെറ്റ് ചെയ്യുന്നത് കണ്ടത്. അതിൽ ഷുഗറി പേസ്റ്റൊക്കെ തേച്ച് ആദ്യം കണ്ടപ്പോൾ അയ്യേ എന്ന് തോന്നി കേട്ടോ. കാരണം ഇത് വെറ്റില മുറുക്കുന്നത് നല്ല ശീലമല്ലല്ലോ. പക്ഷേ ഈ വെറ്റില മാത്രം, പുകല യൂസ് ചെയ്യാതെ വെറ്റില മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ കുറയ്ക്കാനായിട്ട് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി കേട്ടോ. എന്തായാലും ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി നെക്സ്റ്റ് സൈറ്റിലോട്ട് പോയി. നേരെ ഇറങ്ങി ഇതേ കാണുന്ന സൈറ്റിലെത്തി കേട്ടോ. 360 ഡിഗ്രി ആംഗിൾ സൈക്കിൾ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോ സ്പോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മേളിൽ കാണുന്ന ആ ഒരു റെഡ് ഫോർട്ട് എന്ന് എനിക്ക് തോന്നുന്നു പേര്. അവിടെയൊക്കെ ഞങ്ങൾ കയറി കുറച്ച് നേരം നിന്നു. ഇത് കുഞ്ഞാറ്റ ദേ അതുവഴിയൊക്കെ കയറി ഓടി മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് വേഗം ഇറക്കിക്കൊണ്ട് വരുന്നു. നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു കേട്ടോ. തനിമ ഫാമിലി ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റ അടിക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് ആയിരുന്നു. അപ്പോഴേക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ബഗ്ഗി റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് പൂളാണ്. രാവിലെ മുതൽ കുട്ടികൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് നിന്നിരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. നമുക്ക് വേണ്ടി 1 അവറാണ് അവർ അലോട്ട് ചെയ്തിരുന്ന ടൈം. തനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി കീപ്പ് ചെയ്യാൻ പറ്റും. അത് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് തോന്നി. നെക്സ്റ്റ് നമ്മൾ പോയത് റെയിൻ ട്രീ ഡാൻസിനാണ് കേട്ടോ. മഴ എങ്ങാനും പെയ്ത മുറ്റത്തിറങ്ങിയ നമ്മൾ വഴക്ക് പറയുന്ന കുട്ടികളും പേരൻസും ഉൾപ്പെടെയാണ് കേട്ടോ അവിടെ ഡാൻസ് ചെയ്തത്. അതൊരു അടിപൊളി അനുഭവമായിരുന്നു. ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കയറി വരുന്നപ്പോഴേക്കും നല്ല ചൂട് സ്നാക്സും കോഫിയും ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ടൈം 4:30 ആയിരുന്നു കേട്ടോ. 6 മണിയാകുമ്പോൾ നമുക്ക് ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം ആവും. ലാസ്റ്റ് ഒരു ഹാഫ് അവർ നമുക്ക് വേണ്ടി ഗൈഡ് കുറച്ച് വ്യത്യസ്ത ഇനം പ്ലാന്റ്സിനെയൊക്കെ പരിചയപ്പെടുത്തി കേട്ടോ. എനിക്കതിനകത്ത് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയത് കായം. എന്നും നമ്മൾ സാമ്പാറിനകത്ത് കായമൊക്കെ യൂസ് ചെയ്യുന്നത്, പക്ഷേ കായത്തിൻ്റെ ചെടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് എത്തിയിട്ട് അവിടെയാണ് കയാക്കിംഗ് ആൻഡ് ബോട്ടിംഗ് ഉള്ളത്. ഒരു 1 അവർ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും സമയം 6 മണി എത്തിയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കുറെ നല്ല മൊമെന്റ്സ് സമ്മാനിച്ച തനിമയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു.